കിച്ചൺ സ്റ്റോറീസ്. ഇന്ന് നമുക്ക് ചപ്പാത്തിക്ക് പറ്റിയൊരു കറി ഉണ്ടാക്കിയാലോ. പനീർ പൊട്ടറ്റോ കോളിഫ്ലവർ റോസ്റ്റ്. ഇത് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കണം. കാരണം വെച്ചാൽ ഇതിന് കൂടുതൽ അരിയാനൊന്നുമില്ല. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരച്ചെടുത്ത് ഇത് ഒന്ന് ഈ പനീറും പൊട്ടറ്റോയും കോളിഫ്ലവറൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കിയാൽ ഇത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ പറ്റിയ ഒരു കറി ഉണ്ടാക്കാം നമുക്ക്. പനീർ പൊട്ടറ്റോ കോളിഫ്ലവർ റോസ്റ്റ്. ഇതിന് ഞാനൊരു 200 ഗ്രാം പനീർ എടുത്തിട്ടുണ്ട്. 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവർ, ഒരു ചെറിയ കോളിഫ്ലവർ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. 2 തക്കാളി അരച്ചു വെച്ചിട്ടുണ്ട്. 2 തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി അരച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് മുഴുവനുള്ളത്, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/4 ടീസ്പൂൺ മല്ലി, ഒരു 5-8 ഉലുവ. ഇതും എല്ലാം നമുക്ക് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, പിന്നെ കുറച്ച് മല്ലിയും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കത് അരച്ചെടുക്കാം. പിന്നെ വേണ്ടത് മുളക് പൊടി, ഒരു ടീസ്പൂൺ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങൾ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഓയിലും. പിന്നെ വേണ്ടത് കസൂരി മേത്തി, ഒരു 2 ടേബിൾ സ്പൂൺ കസൂരി മേത്തി വേണം. ഇതുപോലെ ഡ്രൈ ആയിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതും വേണം. ഇത്രയും മതി. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കാം. ഇതും ഈ മല്ലിയും കൂടെ ചേർത്ത് ജീരകവും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ജീരകത്തിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തേക്കണേ. ഈ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പം ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായി. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചേക്കണേ. ഇത് കൂടുതലും നല്ലത് അതാണ്. ഇപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളൂ. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, അതുകൊണ്ടാണ് ഞാൻ സൺഫ്ലവർ ഓയിൽ എടുക്കണേ. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ഒരു ചെറുതായിട്ടൊന്ന് ഇതൊന്ന് ഇതായിട്ട് വരണം. ഇത് നന്നായിട്ടൊന്ന് മൊരിയണ വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ ഒന്ന് കളറ് മാറി ഒരു നല്ലോണം ഡാർക്ക് ബ്രൗൺ ആവണ വരെ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ പരുവത്തിലെ കളർ ഇങ്ങനെ ആയി വരണം എല്ലാ സൈഡിലെയും. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അതൊന്ന് ആയി, മറ്റേ സൈഡും കൂടെ ഞാൻ ഇളക്കി കൊടുത്ത് നമുക്ക് ആ പരുവത്തിലാക്കിയെടുക്കാം. ഇതിപ്പോൾ 2 സൈഡ് നല്ല ഭംഗിയായിട്ട് നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഇതായിട്ടുണ്ട്. ഇത് ഞാനെടുത്ത് മാറ്റാൻ പോവാണ്. ഈ പാനിൽ തന്നെ നമുക്ക് പനീറും അതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതും അതുപോലെ തന്നെ 2 സൈഡും ഈ രീതിയിലൊന്ന് വറുത്തെടുക്കാം. മറിച്ചിട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. ഇതും ആയിട്ടുണ്ട്. 2 സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മതി. ഇതൊന്ന് മാറ്റാം. ഈ പാനിൽ തന്നെ നമുക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് ഉരുളക്കിഴങ്ങും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതൊന്ന് ഇതുപോലെ തന്നെ നല്ലോണം വെന്ത് ഫ്രൈ ആയി വരട്ടെ കേട്ടോ. കുറച്ച് നേരം അടച്ചു വെച്ചാൽ പെട്ടെന്ന് വെന്ത് വരും. തീ കുറച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഫ്ലെയിം വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം.
ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആയി വരട്ടെ, അവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മൾ നേരത്തെ അരയ്ക്കാൻ എടുത്ത് വെച്ചതെല്ലാം ഞാൻ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് എടുത്തു വെച്ച മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്യാം. അത് ഉരുളക്കിഴങ്ങ് ആയതിന് ശേഷം നമുക്ക് അതിനകത്തിട്ട് വേവിക്കാം. മിക്സ് റെഡി ആയിട്ടുണ്ട്. അരപ്പ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഉരുളക്കിഴങ്ങ് ആയതിന് ശേഷം ഇതിനകത്തേക്ക് ഇടാം. ഉരുളക്കിഴങ്ങും ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ച മസാലകൾ ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ മസാല കരിയാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. മസാലയുടെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഒഴിക്കണം. കരിയാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതൊന്ന് പറ്റി വരട്ടെ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ച ടൊമാറ്റോ അരച്ചതുണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കാം. ഇത് എണ്ണ തെളിയണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് അവിടെ ഇരുന്ന് എണ്ണ തെളിയണ വരെ. ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. നമ്മളൊന്ന് വറുത്തെടുത്തിരുന്നല്ലോ, ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഇതിനി എണ്ണ തെളിയണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ ആയിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ച നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കോളിഫ്ലവർ, പനീർ എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇതൊന്ന് വേവണമല്ലോ, ഒന്നും കൂടെ എല്ലാം കിടന്നൊന്ന് മിക്സായി വരണമല്ലോ. അതിന് ഞാൻ ചൂടുവെള്ളം എടുക്കണം. ഞാൻ ചൂടുവെള്ളമാണ് നേരത്തെ ഒഴിച്ചത്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ഒരു 1/4 കപ്പ് ഒഴിച്ചാൽ മതി. ഇനി ഇതിൻ്റെ അകത്ത് കിടന്നതൊന്ന് എല്ലാം ഒന്ന് മിക്സായി ഹൈ ഫ്ലെയിമിൽ തന്നെ വച്ചോളൂ. വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ തന്നെ കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. ഇത് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്നു നോക്കി ഇളക്കി വയ്ക്കണം കേട്ടോ. കായ് വരുന്നുണ്ട്. ഇനി അടച്ചു വയ്ക്കണമെന്നില്ല. ഇനി നമുക്ക് ഇതുപോലെ തന്നെ അത് 2-3 പ്രാവശ്യം ഇളക്കിയിരുന്നു. ഇനി ഇതുപോലെ തന്നെ കിടന്ന് നല്ലോണം റോസ്റ്റാക്കി എടുക്കാം. നമുക്ക് എല്ലാ വെള്ളവും വറ്റിച്ച് റോസ്റ്റാക്കി എടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ചില ഇതിൻ്റെ പുളി എരിവും എല്ലാം ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് എല്ലാം വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ് എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുഴഞ്ഞിട്ടുമില്ല. നമ്മുടെ പനീർ പൊട്ടറ്റോ കോളിഫ്ലവർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ലാസ്റ്റ് ഞാൻ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. റോസ്റ്റ് റെഡിയായി. ഇത്രയും മതി. കുറച്ച് കസൂരി മേത്തിൻ്റെ മുകളിൽ ഇടാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ഇത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ പൊട്ടറ്റോ പനീർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെയാണ് ഇത് കൂടുതൽ നല്ല കോമ്പിനേഷൻ. പിന്നെ നമുക്ക് നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ അല്ലെങ്കിൽ ജീര റൈസിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വെജിറ്റേറിയൻസിന് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുക. കഴിച്ചു നോക്കിയിട്ട് പറയാം ഇതിൻ്റെ ടേസ്റ്റ്. അതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അരിയാനൊന്നുമില്ലല്ലോ, കൂടുതലൊന്നും അരച്ചെടുക്കുക. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണതിൻ്റെ ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ കൂടുതലായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇഷ്ടമാവും. ചപ്പാത്തിയുടെ കൂടെ കിടുക്കനാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും. താങ്ക് യു.